നമസ്കാരം. കോഹിനൂർ ജെംസ് നിങ്ങളുടെ ഇന്നിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. നിങ്ങളുടെ ജ്യോതിഷ സംബന്ധമായ എല്ലാ സംശയങ്ങൾക്കും തത്സമയം മറുപടി നൽകുന്നു പ്രശസ്ത ആസ്ട്രോ ജെമോളജിസ്റ്റ് ആർ ബാബു നരേന്ദ്ര. നിങ്ങളുടെ സംശയങ്ങൾക്ക് താഴെ കാണുന്ന നമ്പർ വഴി തത്സമയം വിളിക്കാം, അല്ലെങ്കിൽ എസ് എം എസിലേക്ക് ഞങ്ങൾക്ക് അയക്കാവുന്നതാണ്. നമസ്കാരം സാർ. നമസ്കാരം. ഇന്ന് നമുക്ക് ആരംഭിക്കാം. ഇന്നത്തെ ദിവസം ഇന്ന് 1189 കർക്കിടക മാസം 29 തീയതി ഉത്രട്ടാതി നക്ഷത്രം 15 നാഴിക 3 വിനാഴിക വരെയുണ്ട്. ഈ നാളുകാർ വളരെ സഹൃദയരായിരിക്കും, ആരോടും സഹകരിക്കുന്നവരുമാണ്. പൊതുവെ വിജയം സമ്പാദിക്കുന്നതിലും അവ തന്മയത്വമായി അവതരിപ്പിക്കുന്നതിലും സമർത്ഥരാണ്. പെട്ടെന്ന് മുൻകോപം വരുന്നവരും തണുക്കുന്നവരുമായിരിക്കും. ജനിച്ച സ്ഥലത്ത് നിന്നും വളരെയധികം അകലെയായിരിക്കും ഇവരുടെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട നേട്ടങ്ങളെല്ലാം ഉണ്ടാകുന്നത്. ഈ വർഷം പൊതുവെ അവർക്ക് ഗുണഫലമായിരിക്കും. കൂടുതൽ പുതിയ നല്ല കാര്യങ്ങൾ സംഭവിക്കും. പുതിയ ഗ്രഹങ്ങൾ, വാഹനങ്ങൾ എന്നിവയൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ആരോഗ്യ പ്രശ്നം മാത്രം വളരെ ശ്രദ്ധിക്കണം. നമസ്കാരം, നിങ്ങളുടെ ഇന്നിലേക്ക് സ്വാഗതം. ഞാൻ ഷാർജയിൽ നിന്നാണ് വിളിക്കുന്നത്. എന്റെ പേര് മഞ്ജു. മഞ്ജു ആണല്ലേ. എന്റെ ഡേറ്റ് ഓഫ് ബർത്ത് 1979 ഒക്ടോബർ 7 1979 ഒക്ടോബർ 7. സമയം പറഞ്ഞോളൂ. വൈകിട്ട് 7:00 1979 ഒക്ടോബർ 7 7:30 PM. മഞ്ജു, ടിവിയുടെ വോളിയം ഒന്ന് കുറയ്ക്കാമോ? 1979 ഒക്ടോബർ 7 7:30 PM. സ്ഥലം എവിടെയാണ് ജനിച്ച സ്ഥലം? എറണാകുളം. ഭരണിയാണോ? അതെ. എന്താണ് മഞ്ജു അറിയാനുള്ളത്? പറഞ്ഞോളൂ. ജോലിയുടെ കാര്യം ഒന്ന് അറിയാൻ വേണ്ടി ഒരുപാട് നാളായി ശ്രമിച്ചു തുടങ്ങിയിട്ട്. കഴിഞ്ഞ 2.5 വർഷമായിട്ട് ഇപ്പൊ 7 നടന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് 15/11/2011 7 അപ്പോൾ 7 കാലത്ത് നമുക്ക് എല്ലാ കാര്യങ്ങളും തടസ്സങ്ങളും താമസങ്ങളും അത് കാരണം സ്ട്രെസ്സും സ്ട്രെയിനും മനഃപ്രയാസവും ദുഃഖവും ഒക്കെ ഉണ്ടാകുന്ന സമയമാണ്. ഭാഗ്യവശാൽ ഈ 7 ഈ നവംബറോടുകൂടി തീരും. അതിനുശേഷം നല്ല ജോലി കിട്ടാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. ഒരുപാട് നാളായി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു, അതുകൊണ്ടാണ്. അതുപോലെ വ്യാഴവും മോശമായിരുന്നു, അത് കുറച്ച് അനുകൂലമായിട്ടുണ്ട്. അതുകൊണ്ട് ഈ നവംബറിന് ശേഷം തീർച്ചയായും ജോലി കിട്ടും. മഞ്ജു വിളിച്ചതിൽ വളരെയധികം നന്ദി. നമ്മൾ എപ്പോഴും പറയാറുള്ള പോലെ ഈ ശാസ്ത്രം നമ്മുടെ ജ്യോതിഷ സംബന്ധമായിട്ടുള്ള ശാസ്ത്രം, ഇതിൽ എത്രത്തോളം വിശ്വാസ്യത ഉണ്ട് എന്ന് പറയുന്നു? ഇത് ഏറ്റവും കൂടുതൽ വിശ്വാസ്യത ഉള്ളത് കൊണ്ടാണല്ലോ ഇത് ഇന്നും നിലനിൽക്കുന്നത്. നമ്മുടെ നരവംശാസ്ത്രപ്രകാരം നമ്മുടെ ജീവിതത്തിൽ മനുഷ്യനും ആവശ്യമില്ലാത്ത ഒരു കാര്യങ്ങളും നിലനിൽക്കത്തില്ല. അതെല്ലാം ഈ ഭൂമിയിൽ നിന്ന് അപ്രത്യക്ഷമായിക്കൊണ്ടിരിക്കും. പക്ഷേ അസ്ട്രോളജിയുടെ അസ്ട്രോ എന്ന വാക്ക് തന്നെ ഗ്രീക്കിൽ നിന്നുണ്ടാക്കിയതാണ്, ഗ്രീക്കിൽ നിന്ന് വന്ന വാക്കാണ്. അപ്പം എത്രയോ വർഷങ്ങൾക്ക് മുമ്പായിട്ട്, അത് ഏത് കാലഘട്ടം തൊട്ട് 10,000 വർഷമായിട്ട് അസ്ട്രോളജി നിലനിൽക്കുന്നതിൻ്റെ ഒരു പ്രധാന കാരണം തന്നെ അതിൻ്റെ വിശ്വാസ്യത കൊണ്ടാണ്. അത് ഒരിക്കലും നടക്കാത്ത ഒരു കാര്യത്തിൽ ഒരിക്കലും ആൾക്കാർ വിശ്വസിക്കത്തില്ല. ആൾക്കാർ വിശ്വസിക്കുന്നത്, അതായത് ലോകത്തുള്ള എല്ലാ ആൾക്കാരും മണ്ടന്മാരല്ലല്ലോ. ഇതിൽ 90% ആൾക്കാരും വിശ്വസിക്കുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് ഏറ്റവും വിശ്വാസ്യത കൂടിയ കാര്യങ്ങൾ ഉള്ളതുകൊണ്ടാണ്. ഇതിനെപ്പറ്റി അനവധി ലേഖനങ്ങൾ വളരെ വലിയ ശാസ്ത്രജ്ഞന്മാർ എഴുതിയിട്ടുണ്ട്. അപ്പോൾ അവരിതിനെപ്പറ്റി ഡീപ്പായിട്ട് റിസർച്ച് ചെയ്ത് പഠിച്ച് അതിൻ്റെ പ്രോബബിലിറ്റി, ഇത് നമ്മൾ രാവിലെ ഇന്ന് ഇഡ്ഡലിയാണോ തിന്ന് ദോശയാണോ തിന്നതെന്ന് ഉത്തരം പറയുന്നതല്ല അസ്ട്രോളജി. ജീവിതത്തിലെ പ്രധാനപ്പെട്ട കാര്യങ്ങളെപ്പറ്റിയുള്ള പ്രോബബിലിറ്റീസ്, വരാനുള്ള സാധ്യതകളെപ്പറ്റി പറയുന്ന കാര്യമാണ് അസ്ട്രോളജി. അത് ഇപ്പോൾ വരാം. ഒരു പ്രശ്നം ലൈൻ ചെയ്യുന്നു. നമസ്കാരം, നിങ്ങളുടെ ഇന്നിലേക്ക് സ്വാഗതം. ഹലോ. നമസ്കാരം, പേര് പറയും. എൻ്റെ പേര് റോയ്. റോയ്, റോയ് ഡേറ്റ് ഓഫ് ബർത്ത് പറഞ്ഞോളൂ. 12/7/1967 സമയം പറയും. സമയം
എന്താണ് റോയി അറിയാനുള്ളത് പറഞ്ഞോളൂ. ഉത്തരവാണോ നക്ഷത്രം? ഉത്തരത്തിൽ കാലുകാർക്കെല്ലാം ചിങ്ങക്കൂറാണ്. ഇപ്പം ഈ വ്യാഴം ഇപ്പം അനുകൂലമല്ല. വ്യാഴം ഈ കഴിഞ്ഞ മാസം അതായത് 19/6 മുതൽ വ്യാഴം 12 വ്യേഷസ്ഥാനത്താണ്. ഇപ്പോൾ വ്യാഴമാണ് നമുക്ക് ധനം, ഭാഗ്യം, ഐശ്വര്യം, മനസ്സമാധാനം, സന്തോഷം ഈ കാര്യങ്ങളൊക്കെ തരുന്നത്. അപ്പോൾ ആ ഗ്രഹം മോശമായി നിൽക്കുമ്പോഴത്തേക്ക് ഈ കാര്യങ്ങൾക്കെല്ലാം നമുക്ക് മുടക്കങ്ങളുണ്ടാകും. അപ്പം ഒരു വർഷം കൂടെ കഴിഞ്ഞാൽ ഏകദേശം 50% അനുകൂലം ഉണ്ടാകും. ഇപ്പം വ്യാഴദശയിൽ ബുധൻ്റെ അപഹാരം നടക്കുകയാണ്. ഇതിനകത്ത് ബുധൻ സ്വന്തം ക്ഷേത്രത്തിലാണ്, അതുകൊണ്ട് വ്യാഴം ഏറ്റവും ഉച്ച ക്ഷേത്രത്തിലാണ്. അതുകൊണ്ട് വ്യാഴദശ ഈ 2.5 വർഷങ്ങൾക്ക് ശേഷം ഒരു കണ്ടകശ്ശേനി തീരും. ഈ നവംബറിൽ കണ്ടകശ്ശേനി തുടങ്ങുന്നുണ്ട്. അതിന് ശേഷമുള്ള ജീവിതം വളരെ ശോഭനകരമായിരിക്കും. നവംബറിന് ശേഷം കണ്ടകശ്ശേനി തുടങ്ങുകയെന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പം അതിനു ശേഷമുള്ള വ്യാഴദശ ഏറ്റവും അനുകൂലമായിരിക്കും. വ്യാഴദശ 2023 വരെയുണ്ട്. അതായത് മെയ് 2017 ശേഷമുള്ള 6 വർഷം വ്യാഴദശ ഏറ്റവും നന്നായിരിക്കും. കാരണം വ്യാഴം ഏറ്റവും ഉച്ചത്തിൽ നിൽക്കുന്ന ഒരു ജാതകമാണ്. അപ്പം ഏതായാലും അത് ഇപ്പം തുടങ്ങി വെക്കുകയാണെങ്കിൽ അത് നടന്നു പോകും. കാരണം ഇപ്പം ഏഴശനി കണ്ടകശ്ശനിയോ ഒന്നുമില്ല. ഈ നവംബർ 2 മുമ്പേ തുടങ്ങുകയാണെങ്കിൽ അത് നടന്നു പോകും. അല്ലെങ്കിൽ തടസ്സങ്ങളും താമസങ്ങളും അധിക ചെലവുകളും അപ്രതീക്ഷിത ചെലവുകളും ഒക്കെ ഉണ്ടാവും. ജോലി സംബന്ധമായിട്ടും വിചാരിക്കുന്ന പോലുള്ള ഒരു പ്രൊമോഷനോ ഇൻക്രിമെൻറ്റോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും കിട്ടാനുള്ള സാധ്യത കുറവാണ്. റോയി വിളിച്ചതിൽ വളരെയധികം നന്ദി. നമ്മൾ നിർത്തിയത് വിശ്വാസ്യതയുടെ കാര്യത്തിൽ തന്നെയാണ്. ആ അപ്പം വിശ്വാസ്യത കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം വലിയ ഇതിനകത്ത് നമ്മുടെ നാട്ടിലുള്ള വളരെ ഒരു ഉദാഹരണത്തിന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനൊരു കാലത്ത് ഒരിക്കൽ ഡോക്ടർ ബാബു പോൾ അദ്ദേഹത്തിൻ്റെ ഒരു ലേഖനം വായിക്കുകയുണ്ടായി. അദ്ദേഹം ഒരിക്കൽ യാത്ര ചെയ്യുമ്പോഴത്തേക്ക് ഇതുപോലെ ഈ ഈട് വായിക്കുന്ന ഒരു സ്ഥലത്തെത്തുകയും അവർ പറഞ്ഞ് അദ്ദേഹത്തിൻ്റെ സഹോദരിയുടെ വിവാഹത്തിൻ്റെ കാര്യത്തിന് വേണ്ടി പോവുകയാണ് എന്നൊക്കെയുള്ള പറഞ്ഞ് അങ്ങ് അദ്ദേഹത്തെ പറ്റിയുള്ള ഒരു അദ്ദേഹം ആരാണോ ISകാരനാണോ ഒന്നും അറിയത്തില്ല. അപ്പോൾ അദ്ദേഹത്തെ പറ്റിയുള്ള വിവരങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് അദ്ദേഹത്തിന് വളരെ അത്ഭുതകരമായി. അദ്ദേഹം അതിനെപ്പറ്റി ഒരു ലേഖനം എഴുതി ഞാൻ വായിക്കുന്നുണ്ടായി. ഇത് വാസ്തവത്തിൽ കുറെ കൂടെ വിപുലീകരിച്ച് ജനത്തിന് പ്രയോജനപ്രദമായ രീതിയിൽ കുറെ കൂടെ ഗവൺമെൻറ് തലത്തിൽ തന്നെ ഇത് ഏറ്റെടുത്ത് ഇതിന് പ്രചാരം കൊടുക്കണം എന്നൊക്കെ പറയുകയുണ്ടായി. അദ്ദേഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ ഒരു പണ്ഡിതൻ മാത്രമല്ല, വേദശാസ്ത്ര രത്നാകരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു ബൈബിൾ നിഘണ്ടുവൊക്കെ എഴുതിയ ഒരു വലിയൊരു മഹാനാണ്. അദ്ദേഹം വളരെയധികം എന്താ പറയേണ്ടത് ഡീപ്പായിട്ട് ആലോചിക്കാതെ ഒരു കാര്യവും എഴുതുകയോ പറയുകയോ ചെയ്യാത്ത ഒരാളാണ്. ഇതുപോലെ പല ഡോക്ടർമാർ, ചില ഡോക്ടർമാർ കൈ നോക്കി രോഗങ്ങൾ കണ്ടുപിടിച്ച ശേഷം ചികിത്സിക്കുന്ന ഡോക്ടർമാരുണ്ട്. ഇതൊക്കെ ആധികാരികമായ ലേഖനങ്ങൾ വായിച്ചതിന് ശേഷം പറയുന്ന കാര്യങ്ങളാണ്. ഇവർക്കൊന്നും ഒരു നിസ്സാര ഇതുപോലത്തെ ഒരു കാര്യങ്ങളെപ്പറ്റി പറയേണ്ട കാര്യമില്ല. പക്ഷേ അവരതിനെപ്പറ്റി വിശദമായിട്ട് പറയുമ്പോഴത്തേക്ക് അവർക്കത് എത്രമാത്രം വിശ്വാസമുണ്ട് എന്ന് കാണിക്കുന്നത് കൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇവരൊന്നും ചെറിയ വ്യക്തികളൊന്നുമല്ല. നമുക്കെന്തായാലും തിരിച്ചു വരാം. നമസ്കാരം, നിങ്ങളുടെ നിലയിലേക്ക് സ്വാഗതം. ഹലോ, അബുദാബിയിൽ ആശയാണ് വിളിക്കുന്നത്. ശരി, ആശ പറഞ്ഞോളൂ. ഡേറ്റ് ഓഫ് ബർത്ത് 1978. സമയവും സ്ഥലവും പറയൂ. മലപ്പുറം ഡിസ്ട്രിക്റ്റില് രാത്രി 8:13. 1978 രാത്രി 8:13. ആശ പറഞ്ഞോളൂ, എന്താണ് അറിയാനുള്ളത്? ആയില്യം നക്ഷത്രത്തിന് ഇപ്പൊ കണ്ടകശ്ശിനിയാണ്.
രണ്ടാം ശനി എന്ന് പറയുന്നത് കഴിഞ്ഞാൽ ശനിയുടെ ദോഷമുള്ള സമയമാണ്. ശനിയാണ് ഈ നവഗ്രഹങ്ങളിൽ ഏറ്റവും മോശമായ ഒരു ഗ്രഹമാണ്. അപ്പം അതിനെ അതിൻ്റെ ആധിപത്യമുള്ള സമയത്ത് നമുക്ക് തടസ്സങ്ങളും താമസങ്ങളും സ്ട്രെസ്സും സ്ട്രെയിനും മനപ്രയാസവും ദുഃഖവും ഒക്കെ ഉണ്ടാകുന്ന സമയമാണ്. അത് നവംബറോടുകൂടി മാറും. അതിനുശേഷം പൊതുവെ അനുകൂലമായ കാര്യങ്ങളെല്ലാം സംഭവിക്കും. തീർച്ചയായിട്ടും ഇതിനകത്ത് രണ്ട് യോഗങ്ങളുണ്ട് വ്യാഴത്തിനെ കൊണ്ട്. വ്യാഴം സന്താനകാരകനാണ്. വ്യാഴത്തിനെ കൊണ്ട് ഹംസയോഗവും വ്യാഴത്തിനെ കൊണ്ട് ഗജകേസരി യോഗവും ഉണ്ട്. ഒരു പേള് ധരിക്കുന്ന ഇതിനകത്ത് ഒരു ബർത്ത് സ്റ്റോണായിട്ട് നല്ല വൈറ്റ് നാച്ചുറൽ പേള് ധരിക്കുന്നത് ഏറ്റവും നല്ലതാണ്. ഗൾഫ് പേളാണ് ഏറ്റവും നല്ലത്. അത് വെള്ളി വേണം ധരിക്കാൻ. അത് വെള്ളി തിങ്കളാഴ്ച ദിവസം രാവിലെ സൂര്യോദയത്തിന് ശേഷം 1 മണിക്കൂറിനകം ധരിക്കണം. വലത്തെ കയ്യിൽ ചെറിയ വെള്ളി വേണം ധരിക്കാൻ. അതെ, 1 മണിക്കൂറിനുള്ളിൽ. അതെ അതെ, ഉണ്ട്. ഇല്ല, ജോലി ഉപേക്ഷിക്കുന്ന വരത്തില്ല. കാരണം ഇപ്പൊ തന്നെ കണ്ടാശിനി തീരാറായി. അതെ അതെ, ഞാൻ പറഞ്ഞ ശേഷം വളരെ വ്യത്യാസം കാണും. നല്ല യോഗങ്ങളുള്ള ജാതകമാണ്. യോഗങ്ങളുടെയൊക്കെ പ്രസക്തി 42 വയസ്സിന് ശേഷമാണ്. അതായത് ആസ്ട്രോളജി പ്രകാരം 33, 42, 63 ഇതൊക്കെ ഒരു ടേണിംഗ് പോയിന്റ് ഉണ്ടാകുന്ന ഒരു വർഷങ്ങളാണ്. അപ്പം യോഗങ്ങളുടെ ഫലങ്ങൾ എല്ലാവർക്കും ആപ്ലിക്കബിൾ ആകുന്നത് 42 വയസ്സിന് ശേഷമാണ്. പക്ഷേ യോഗം ഉണ്ടെന്ന് പറയുന്നത് തന്നെ ഏറ്റവും വലിയൊരു പ്ലസ് പോയിന്റാണ്. കാരണം 20% പേർക്കേ നല്ല യോഗങ്ങളുള്ളൂ. ആശയം എന്തായാലും മറുപടി ലഭിച്ചു കാണുമെന്ന് പ്രതീക്ഷിക്കാം. ഇതുപോലെ പ്രേക്ഷകരുടെ ജ്യോതിഷ സംബന്ധമായ സംശയങ്ങൾക്ക് തത്സമയം മറുപടി നൽകുന്നു പ്രശസ്ത ആസ്ട്രോ ജെമോളജിസ്റ്റ് ആർ ബാബു നരേന്ദ്ര. ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം മടങ്ങി വരാം.